എല്ലാവർക്കും SnR ഫ്ലേവേഴ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ ആണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ തൊലിയോടുകൂടിയ ലെഗ് പീസ് ആണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി കുരുമുളക് പൊടി, മുളക് പൊടി, വെളുത്തുള്ളി പൊടിച്ചത്, ഉപ്പ്, ഒരു അര നാരങ്ങ നീര്, ഇത്രയും ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു 2-3 മണിക്കൂർ വെക്കുന്നത് നല്ലതാണ്. പിന്നെ അത് കോട്ട് ചെയ്യാനായിട്ട് മൈദ, കോൺഫ്ലവർ, ഗാർലിക് പൗഡർ, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് മുട്ടയും 2 സ്പൂൺ പാലും കൂടി ചേർത്തതിൽ മുക്കിയാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. കുക്കിംഗ് സ്പൈസസ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വറുത്തെടുക്കാൻ എണ്ണ. ഇത്രയുമാണ് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്. അര നാരങ്ങ നീര്, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി, ഗാർലിക് പൗഡർ, വെളുത്തുള്ളി അരച്ച് ഉണക്കി പൊടിച്ചതാണിത്, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും ചേർത്ത് നമുക്ക് ചിക്കൻ ഒന്ന് കോട്ട് ചെയ്ത് വെക്കാം. ലെഗ് പീസോ സാധാരണ ചിക്കൻ പീസുകളോ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചതോ ബോൺലെസ്സോ എന്തു വേണമെങ്കിലും നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. തൊലി ഉള്ളതാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. നന്നായിട്ട് ഇതിൽ പുരട്ടി പിടിപ്പിക്കുക. ഇതൊരു 2 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. 2 മണിക്കൂർ ചിക്കൻ ലെഗ്സ് ഫ്രിഡ്ജിൽ വെച്ച് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കോട്ട് ചെയ്യണം. അതിനുവേണ്ടി പാലും ഒരു മുട്ടയും കൂടി അടിച്ച് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്യാനുള്ള പൗഡർ 1/2 കപ്പ് മൈദ, 1/2 കപ്പ് കോൺഫ്ലോർ, 1 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. കുക്കിംഗ് സ്പൈസസ് കുറേശ്ശെ എല്ലാം കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഈവനായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓരോ ലെഗ് പീസ് എടുത്ത് ഈ ഫ്ലോറിൽ നന്നായി ഒന്ന് ഇട്ടു കൊടുക്കാം. മുകളിലേക്ക് 1 സ്പൂൺ കൊണ്ട് ഇത്രയും കൊടുക്കാം. എല്ലാ ഭാഗവും നല്ലപോലെ പിടിക്കണം. എന്നിട്ട് ഇത് ഈ മുട്ടയുടെ മിക്സിൽ മുക്കിയെടുത്ത് വീണ്ടും ഫ്ലോറിൽ ബ്രോസ്റ്റഡ് ചിക്കൻ്റെ പുറത്തെ കോട്ടിംഗ് വരാൻ വേണ്ടിയാണിത്. എല്ലാ ഭാഗവും കോട്ടായിരിക്കണം. നമുക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഓരോന്നും ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കാം. മുട്ടയിൽ മുക്കിയെടുത്ത് ഒന്നും കൂടി കോട്ട് ചെയ്യണം.
എല്ലാ പീസുകളും നമുക്കിങ്ങനെ കോട്ട് ചെയ്തെടുക്കാം. എല്ലാ പീസുകളും നമ്മളിവിടെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ മുട്ട തെളിഞ്ഞ് കാണുകയാണെങ്കിൽ ഒന്നും കൂടി പൊടികളിൽ കോട്ട് ചെയ്യണം വറുക്കുന്നതിന് മുന്നേ. ഞാനിപ്പോൾ രണ്ടാം പ്രാവശ്യവും കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാനിൽ വേണമെങ്കിലും വറുത്തെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവണം. ഇതിലേക്ക് നമുക്ക് ഓരോ ായിട്ട് ഇട്ട് കൊടുക്കാം. മുട്ട ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ലതുപോലെ കടഞ്ഞു വരും. ആദ്യം 3 പീസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമുക്ക് അടുത്ത ബാച്ചിലെ ബാക്കി ഇടാം. ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മൾ ഇത് വറുത്തെടുക്കാൻ. ഇനി പെട്ടെന്ന് കരിഞ്ഞു പോകും പോട്ടിന്. ഇത് ചെറുതായി തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പിയായിട്ട് വന്നിട്ടുണ്ട്. ഉള്ളു വേവാനായിട്ട് സമയം. എല്ലാ സൈഡും തിരിച്ചിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ വരും. ഒരു കിച്ചൺ ടവലിലേക്ക് വെക്കാം. അധികമായിട്ടുള്ള ഓയിൽ പോകാനായിട്ട് നമുക്ക് ബാക്കിയുള്ള പുരട്ടി വെച്ചേക്കുന്ന ലെഗ് പീസും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ബ്രോസ്റ്റഡ് ചിക്കൻ ഇതാ റെഡി ആയി കഴിഞ്ഞു. ടൊമാറ്റോ കെച്ചപ്പും ഫ്രഞ്ച് ഫ്രൈസും എല്ലാം ചേർത്ത് നമുക്കിത് കഴിക്കാം. വളരെ ഈസിയും ക്രിസ്പിയാണ്, വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരൂ. ലൈക്കും കമൻറ്റും ചെയ്യുമല്ലോ അല്ലേ? താങ്ക് യു.